2018-ലെ ഈ വെള്ളപ്പൊക്കവും നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചറിവിനുള്ള തുടക്കമായിട്ട് മാറാൻ സാധ്യത ഉണ്ടാവട്ടെ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൻ്റെ 14 ജില്ലകളെയും 14 തരത്തിലാണ് ഒരു പക്ഷേ ഈ പ്രശ്നം ബാധിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതും തന്നെ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഉള്ള പ്രശ്നങ്ങൾ വ്യത്യസ്തമാവും. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു മൈക്രോ പ്ലാൻ എന്നുള്ള നിലയിലേക്ക് നമുക്ക് മാറാൻ പറ്റിയാൽ, ഇപ്പോൾ ഇടുക്കിയിലെ മണ്ണിടിച്ചിൽ അല്ല എറണാകുളത്തെ പ്രളയം, അപ്പോൾ ഇതിന് രണ്ടിനും വേണ്ടിയിട്ട് കേരളത്തിന് മൊത്തമുള്ള പ്ലാനിന് പകരം നമ്മളെങ്ങനെയാണോ പദ്ധതികളിൽ ഓരോ പഞ്ചായത്തിനുള്ള പദ്ധതികൾ ഉണ്ടാക്കണേ, അതേപോലെ കേരളത്തിലെ ഓരോ വകുപ്പുകളും സംയോജിച്ച് അതിനുള്ള ശാസ്ത്രീയമായ അടിത്തറയോടുകൂടിയിട്ട് തന്നെ മൈക്രോ പ്ലാനുകൾ ഉണ്ടാക്കുകയും എല്ലാ കൊല്ലവും അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യണം. എന്നാൽ മാത്രമായിരിക്കും ചിലപ്പോൾ നമുക്കൊരു സമ്പൂർണ്ണമായ സൊല്യൂഷൻ. സമ്പൂർണ്ണമായ സൊല്യൂഷൻ എന്ന് പറഞ്ഞാലും അത് ഓരോ പ്രദേശത്തെയും സൊല്യൂഷനാണ്, പക്ഷേ അങ്ങനെ മാത്രമേ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.